നമ്മൾ ഇന്നൊരു ബിൽഡിങ്ങിന്റെ പണി നടക്കുന്ന സൈറ്റിലാണ്. അപ്പം അവിടെ കാണുന്ന കാഴ്ചകൾ എന്തെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സോ നമ്മൾ പറയാണ് ഈ ബിൽഡിങ്ങിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ദ ബിൽഡിംഗ് ഈസ് അണ്ടർ കൺസ്ട്രക്ഷൻ. ഈ ബിൽഡിങ്ങിന്റെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദ ബിൽഡിംഗ് ഈസ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്ന് പറയാം. ഓക്കെ, ഇനി ഒരുപാട് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ഉണ്ടാവില്ലേ അവിടെ. അപ്പം നമ്മൾ പറയാണ് ആ വർക്കേഴ്സ് എല്ലാവരും ഈ ഒരു സൈറ്റിൽ, ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ്റെ സൈറ്റിൽ ഭയങ്കര തിരക്കിലാണ്, അവരുടെ പണിൻ്റെ തിരക്കിലാണ് എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ദ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ആർ ബിസി ഓൺ ദ സൈറ്റ്. ഓക്കെ, കൺസ്ട്രക്ഷൻ സൈറ്റിൽ ഇവരെല്ലാവരും തിരക്കിലാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി ഈ ഒരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് പണി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പണി ചെയ്യുന്ന സ്ഥലത്ത് ഒരുപാട് എക്യുപ്മെൻറ്റ്സും ഒരുപാട് മെഷീനറിൻ്റെ ഒക്കെ ആവശ്യങ്ങൾ ഉണ്ടാവും അല്ലേ. അപ്പം നമ്മൾ പറയുകയാണ് ഹെവി മെഷീനറി ഒക്കെ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്, ഈ ഒരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറയാം. സോ അതെങ്ങനെ നമ്മൾ പറയും? ഹെവി മെഷീനറി ഈസ് ബീങ് യൂസ്ഡ് ഫോർ ദ പ്രൊജക്ട്. ഈ ഒരു പ്രൊജക്റ്റിന് അല്ലെങ്കിൽ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ഒരുപാട് മെഷീനറി, ഹെവി മെഷീനറീസ് യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി അതായത് ഒരുപാട് സൗണ്ട് ഉണ്ടാവും. അതായത് ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിൽ പോയാൽ തന്നെ ഭയങ്കര ഡ്രില്ലിങ്ങിൻ്റെ ഒക്കെ ഭയങ്കര ഹെവി സൗണ്ട് അവിടെ ഉണ്ടാവും. അപ്പം നമ്മൾ ഡ്രില്ലിംഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഹോളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രില്ലിംഗ് മെഷീനൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യും. ഓക്കെ, കുഴിക്കും. ഓക്കെ, സോ നമ്മൾ പറയാണ് ഡ്രില്ലിംഗ് മെഷീൻ്റെ ഒക്കെ ഭയങ്കര സൗണ്ട് അവിടെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറയാം. സോ അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? ദ സൗണ്ട് ഓഫ് ഡ്രില്ലിംഗ് ഈസ് ലൗഡ്. അതായത് സൗണ്ട് ഓഫ് ഡ്രില്ലിംഗ് ഈസ് ലൗഡ് എന്ന് പറഞ്ഞാൽ ഈ ഡ്രില്ലിങ്ങിൻ്റെ സൗണ്ട് ഭയങ്കര ലൗഡായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മൾ ആ ഒരു സൈറ്റിൽ കൺസ്ട്രക്ഷൻ വർക്കേഴ്സിനെ കണ്ടാൽ തന്നെ അവർക്ക് ഒരു സ്പെഷ്യൽ യൂണിഫോം ഒക്കെ ഉണ്ടാവും. യൂണിഫോം എന്നല്ല, ഹെൽമെറ്റ് വെയർ ചെയ്തിട്ടുണ്ടാവും, അതേപോലെ ഒരു കോട്ട് പോലത്തെ ഒരു വെസ്റ്റ് വെയർ ചെയ്തിട്ടുണ്ടാവും. അപ്പം നമ്മൾ പറയുന്നത് വെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള, അതായത് ഇപ്പോൾ രാത്രിയാണ് അവർ വർക്ക് ചെയ്യുന്നതെങ്കിൽ അവർ അവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കണ്ണിൽ കുത്തുന്ന, അതായത് ഓറഞ്ച് ആയിരിക്കാം അല്ലെങ്കിൽ ഒരു ഫ്ലൂറസൻ ഗ്രീൻ ആയിരിക്കാം, അങ്ങനെ ഒരു സ്പെഷ്യൽ കോട്ട് പോലത്തെ ഒരു സംഭവം അവർ വെയർ ചെയ്യാറുണ്ട്. ഓക്കെ, രാത്രിയൊക്കെ അല്ലെങ്കിൽ അവരെ നമ്മൾ കാണാൻ വേണ്ടിയിട്ടാണ് അത് വെയർ ചെയ്യുന്നത്. ഓക്കെ, ഒരു സേഫ്റ്റി എന്നുള്ള രീതിയിൽ ഹെൽമെറ്റും വെയർ ചെയ്യാറുണ്ട്. സോ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് എല്ലാവരും ഇത് വെയർ ചെയ്തിട്ടുണ്ട് നമ്മൾ എങ്ങനെ പറയും? വർക്കേഴ്സ് ആർ വെയറിങ് ഹെൽമെറ്റ്സ് ആൻഡ് റിഫ്ലക്റ്റീവ് വെസ്റ്റ്. ഓക്കെ, ഇങ്ങനത്തെ ഈ ഒരു കോട്ട് പോലത്തെ സ്ലീവ് ഉണ്ടാവില്ല വെസ്റ്റിന്. ഓക്കെ, സോ അങ്ങനത്തെ ഒരു യൂണിഫോം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വെസ്റ്റ് വെയർ ചെയ്തിട്ടുണ്ട്, അതേപോലെ ഹെൽമെറ്റും വെയർ ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സോ ദാറ്റ്സ് ഇറ്റ്. താങ്ക് യു ഫോർ വാച്ചിങ്. ആൻഡ് നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ. English Cafe. We present you the perfect English.